ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ശ്രീജിത്ത് ആണ്, കൂടെയുള്ളത് ഗൗതമാണ്. അപ്പോൾ നമ്മൾ ജനപക്ഷത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ജനപക്ഷം നമ്മൾ വീണ്ടും ഈ ടാഗ് എടുത്തിടാൻ കാരണം വേറൊന്നുമല്ല, കോവിഡ് വളരെ മാരകമായിട്ട് നമ്മളുടെ പഞ്ചായത്തിലും നമ്മളുടെ നന്നായിട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പലയിടത്തും നമ്മൾ ലോക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ വരികയാണ്. കൊച്ചുകുട്ടികൾക്ക് പോലും കോവിഡ് വരുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പം ജനങ്ങൾ ഇപ്പോഴും മാസ്ക് ഇടാതെയും അതോടൊപ്പം തന്നെ സമയവിവരം പാലിക്കാതെ അങ്ങനെ പല തരത്തിലോട്ട് ഇവിടെ ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. അപ്പം അവരിലേക്ക് എന്താണ് മൈനാപ്പള്ളിയിൽ പ്രധാനമായിട്ട് കോവിഡിൻ്റെ വ്യാപനം എത്രത്തോളം ഉണ്ട് എന്ന് അവരിലേക്ക് എത്തിക്കാൻ ഒരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. എല്ലാ വാർഡുകളിലെ മെമ്പർമാരെ നമ്മൾ നേരിട്ട് കണ്ട് എന്താണ് ഓരോ വാർഡിലെയും സ്ഥിതി എന്ന് നമ്മൾ അടുത്തുള്ള എല്ലാ വാർഡുകളിലും നിന്ന് അപ്പം എന്താണ് സ്ഥിതി എന്ന് നമ്മൾ പരിശോധിക്കാൻ ഒരു ശ്രമമാണ് ഈ വീഡിയോ കൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം നമ്മളിപ്പോൾ മൈനാപ്പള്ളി പഞ്ചായത്തിലെ കുറേ മെമ്പേഴ്സ് ഉണ്ട്, മെമ്പർമാരുണ്ട്, വാർഡ് മെമ്പേഴ്സിൻ്റെ അവരുടെ ഒപ്പീനിയൻസ് പറയുകയാണ്, അവരുടെ വാർഡുകൾ നടക്കുന്ന എന്തൊക്കെയാണ്, അവിടെ എത്ര കേസസുകളുണ്ട്, എന്തൊക്കെ പ്രിക്കോഷൻസാണ് നമുക്ക് എടുക്കാൻ കഴിയുക. അപ്പോൾ അതുകൊണ്ടുള്ള കുറച്ച് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കടക്കാം. ഹായ്, ഗൗതമാണ്. നമ്മുടെ നാട് മുഴുവൻ ഒരു വലിയ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, കോവിഡ്. ഒരു അതിജീവന മന്ത്രങ്ങൾ തേടുന്ന അസാധാരണമായ ഒരു കോവിഡിൻ്റെ രണ്ടാം വരവിലാണ് നമ്മളെല്ലാവരും. അപ്പോൾ നമ്മളുടെ ജില്ലയിലായാലും നമ്മളുടെ ഈ മൈനാപ്പള്ളി പഞ്ചായത്തും വാർഡും ഒക്കെ വളരെ സുശക്തമായ എന്താണ് കോവിഡിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള വാർഡിൽ 15-ാം വാർഡിൻ്റെ സ്ഥിതിഗതികളും മൈനാപ്പള്ളി പഞ്ചായത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ നമ്മളൊന്ന് നോക്കാൻ പോവുകയാണ്. ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മളുടെ ജനങ്ങൾ പലരും ഇപ്പോഴും പുറത്തിറങ്ങി നടക്കുകയും മാസ്ക് ഇടാതിരിക്കുകയും മുൻകരുതലൊന്നും എടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സമയത്താണ് നമ്മളിപ്പോഴും ജീവിക്കുന്നത്, നമ്മുടെ ഈ നാട്ടിലെല്ലാം തന്നെ. അപ്പം ഇവരിലേക്ക് ഈ ഒരു സീരിയസ്നെസ്, നമ്മുടെ ഈ നാടിൻ്റെ കോവിഡ് പ്രശ്നങ്ങൾ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ബോധം അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. അപ്പം നമ്മളോടൊപ്പം ഉള്ളത് 15-ാം വാർഡിൻ്റെ മെമ്പറായിട്ടുള്ള ഷിബ സിജു ആണ്. നമുക്ക് എന്താണ് നമ്മളുടെ ഇവിടുത്തെ സ്ഥിതിഗതികൾ എന്ന് ഒന്ന് ചോദിച്ചറിയാം. എന്തൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ പ്രതിരോധ മാർഗങ്ങളായിട്ട് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്? നമ്മുടെ പ്രതിരോധം എന്ന് പറഞ്ഞാൽ നമ്മൾ സാമൂഹിക അകലം, ആർക്കും ഭയമല്ല വേണ്ടുന്ന ജാഗ്രതയാണ് വേണ്ടത്. നമ്മുടെ വാർഡിൽ ഇപ്പോൾ ഒരു 17 കേസ് 20 കേസോളം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജാഗ്രത എന്ന് പറയുമ്പോഴും നമ്മൾ അകലം പാലിക്കുക, മാസ്ക് ധരിക്കുക, പുറത്തിറങ്ങാതിരിക്കുക, മറ്റുള്ളവരുമായിട്ട് കൈ കൊടുക്കാതിരിക്കുക, സമ്പർക്കത്തിൽ ഏർപ്പെടാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ളതാണ് നമ്മൾ ജാഗ്രത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരു പ്രോജക്റ്റ് മീറ്റിംഗ് നമ്മുടെ വാർഡിൽ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ വാർഡ് വികസന സമിതി, വാർഡ് വികസന സമിതിയിൽ നമ്മൾ HI മേറ്റുമാർ, അതുപോലെ ആരോഗ്യ പ്രവർത്തകർ, അംഗൻവാടി വർക്കർ, ഹെൽപ്പർ, നമ്മുടെ വാർഡ് മെമ്പർ, അതുപോലെ ഒരു 7 അംഗങ്ങളെ ഉള്ള ഒരു വാർഡ് സമിതി നമ്മൾ വിളിച്ചു കൂട്ടി. അതിനകത്ത് നിന്ന് നമ്മൾ HI ഒക്കെ വന്ന് നല്ല കർശനമായ ഒരു നടപടികളുടെ ക്രമമാണ് നമ്മുടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നമ്മൾ തൊഴിലുറപ്പ് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ഒന്നീ ആൻറ്റിജൻ ടെസ്റ്റ് RT-PCR അല്ലെങ്കിൽ നമ്മൾ വാക്സിൻ ചെയ്യണം, അങ്ങനെ അതൊക്കെ ആ മുൻകരുതലുകൾ എടുത്തതിന് ശേഷം മാത്രമേ നമ്മുടെ വാർഡിൽ ഒരു തൊഴിലുറപ്പ് ഉണ്ടാകുകയുള്ളൂ. അതിനെപ്പറ്റിയുള്ള നല്ല ഒരു ജാഗ്രതാ നിർദ്ദേശമാണ് കൊടുത്തത്. അതുപോലെ ആരോഗ്യ പ്രവർത്തകർ, നമ്മുടെ വാർഡിൽ 2 ആരോഗ്യ പ്രവർത്തകരുണ്ട്. അവർ നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ വാർഡിൽ പ്രവർത്തിക്കുന്നത്. എന്തൊരു കേസ് ഉണ്ടായാലും അന്ന് ഉടനെ തന്നെ നമ്മളെ വിളിച്ച് അറിയിപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ അറിയിപ്പിച്ചാൽ തന്നെ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുക, അവർക്ക് മരുന്നുകൾ എത്തിക്കുക, എന്ത് ഏത് ഘട്ടത്തിലും അവർ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ അവർ നമ്മൾ ഈ പോസിറ്റീവ് കേസിൻ്റെ കൂടൊപ്പം നിന്ന് നമ്മുടെ വാർഡിൽ എന്ത് കാര്യത്തിനായാലും അവർ മുൻതൂക്കം കൊടുത്ത് തന്നെ എന്ത് കാര്യം ഉണ്ടായാലും വാർഡ് മെമ്പറുമായിട്ട് ബന്ധപ്പെട്ട്, നമ്മൾ HI ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വാർഡിൽ വേണ്ടുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം വളരെ സുശക്തമായ പ്രതിരോധ മാർഗങ്ങളാണ് നമ്മളിവിടെ നടക്കുന്നത്. പക്ഷേ എനിക്കിപ്പോഴും സംശയമുള്ളത് നമ്മളുടെ നാട്ടുകാരിതിനെ എങ്ങനെ നോക്കിക്കാണെന്നുള്ളതാണ്. അപ്പം അവരിപ്പോഴും നടക്കുന്നുണ്ടെന്നാണ് നമ്മളുടെയൊക്കെ ഒരു കാര്യം. അപ്പം അതിനെപ്പറ്റി എന്താണ് പറയുക, അവരോട് എന്താണ് പറയാനുള്ളത്? നമ്മൾ എത്ര നമ്മൾ ഓരോ നമ്മളൊരു 15-ാം വാർഡിൻ്റെ ഒരു ഗ്രൂപ്പ് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഇതിനെപ്പറ്റിയൊക്കെയുള്ള മെസ്സേജ് തന്നെ ഇടുവാണ് അന്നേരം തന്നെ നമ്മൾ ഗ്രൂപ്പിലിട്ട് എല്ലാവരെയും ഒരു ബോധവൽക്കരണം ചെയ്യുന്നുണ്ട്. ഒന്നീ വോയിസ് ഇടുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വാട്സപ്പിലൊക്കെ ഒത്തിരി നല്ല നല്ല മെസ്സേജുകൾ കോവിഡിനെയൊക്കെ പറ്റി വരുന്നു, അതൊക്കെ നമ്മൾ അന്നേരം തന്നെ ഗ്രൂപ്പിലിട്ട് അവരെ അറിയിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത കുറേ ജനങ്ങളുണ്ട്, അവരാണ് ആ ഒരു ബോധവൽക്കരണം അവർക്ക് ശരിക്കും വേണം. അതിനാണ് നമ്മളൊരു നമ്മൾ ഈ ഇപ്പോൾ HIയെയും പിന്നെ ഹെൽത്ത് ഇൻസ്പെക്ടറെയൊക്കെ വിളിച്ചിട്ട് മെഡിക്കൽ ഓഫീസർ സഹിതം ഉള്ളവരെ വിളിച്ച് നമ്മൾ നല്ല
ഒരു വാർഡ് വികസന സമിതി ഉണ്ടാക്കി എല്ലാവിധമായ കാര്യങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കി. ഇതിൽ കൂടുതൽ ഇനി നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇനി അവരവർ തന്നെ സൂക്ഷിക്കുക എന്നുള്ള ഒരു മാർഗ്ഗമേ ഉള്ളൂ. നമ്മളതാണ് നമ്മൾ ഒരു 17-15 കേസിന് മുകളിലോട്ട് വരുമ്പോൾ തന്നെ നമ്മൾ സിസ്റ്റർ വിളിച്ച് ചോദിക്കും, പിന്നെ മെമ്പറെ എങ്ങനെയുണ്ട്, നമ്മുടെ 15 കേസായിട്ടുണ്ട്, നമുക്കത് കണ്ടെയ്ൻമെൻറ്റ് സോൺ ആക്കണമെന്ന് പറഞ്ഞു. നമ്മൾ ഒന്നുകൂടെ പിടിച്ച് നിൽക്കും, നോക്കട്ടെ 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 എന്ന്. പക്ഷേ എന്നിട്ട് ഒരു മാറ്റം വരാത്തപ്പോഴാണ് നമ്മളത് കണ്ടെയ്ൻമെൻറ്റ് സോൺ ആക്കാൻ പറയുന്നത് തന്നെ. ഇപ്പം മൈനാഗപ്പള്ളി പഞ്ചായത്ത് 22 വാർഡുണ്ട്, 22 വാർഡുകളിലും കണ്ടെയ്ൻമെൻറ്റ് സോൺ ആക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ആരും പറഞ്ഞിട്ടൊന്നും മനസ്സിലാക്കുന്നില്ല. ഒരു മരണം നേരെ കണ്ട വ്യക്തികൾ പോലും നേരിട്ട് പറയുക, എന്നിട്ട് പോലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു ബോധവൽക്കരണവും ഇല്ല, മനസ്സിലാവുന്നതും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കണ്ടെയ്ൻമെൻറ്റ് ഇപ്പോൾ സോൺ ഇവിടെ വരാൻ കാരണം തന്നെ. ഇപ്പം നമ്മുടെ ഇവിടെ നമ്മുടെ ഈ വാർഡിൽ എത്രത്തോളം എത്ര പേർക്ക് ഈ കോവിഡിൻ്റെ കണക്ക് എന്താണെന്ന് നമുക്ക് ഒന്ന് പറയാൻ പറ്റുമോ? നമുക്ക് 3/5/2021 വരെ നമുക്ക് 17 കേസുകളാണ് നമുക്ക് ഹെൽത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് റിപ്പോർട്ട് ചെയ്ത കേസും കൂടി 3 എണ്ണമായിട്ടുണ്ട്. അപ്പം അതും കൂടെ കൂട്ടി 20 കേസുകൾ നമ്മുടെ വാർഡ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളതുപോലെ തന്നെ മരണങ്ങൾ, ഫംഗ്ഷനുകൾ, കല്യാണങ്ങൾ ഒക്കെ വരുമ്പോൾ നമ്മൾ വളരെ കെയറിങ് ആയിരിക്കണം. നമ്മൾ വിളിക്കും, അവരുടെ ഉത്തരവാദിത്വമാണ് കല്യാണത്തിന് വിളിക്കുക അല്ലെങ്കിൽ നമ്മൾ ചെല്ലുക എന്നുള്ളത്. പക്ഷേ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളിപ്പോൾ കോവിഡ് പ്രോട്ടോക്കോളുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. നമ്മുടെ അവസ്ഥ, നമ്മുടെ ഒരു ജീവന് ഭീതി വരാത്തക്ക രീതി വരാതെ ഇരിക്കത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. ഓക്കെ, നമ്മളുടെ 20-ാം വാർഡിൻ്റെ കോവിഡിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? 20-ാം വാർഡിൽ കോവിഡ് യഥാർത്ഥത്തിൽ നിയന്ത്രണ വിധേയമാണ്. നിയന്ത്രണ വിധേയമാണെന്ന് പറഞ്ഞത് നമ്മുടെ ആശാപ്രവർത്തകരും അംഗൻവാടി ടീച്ചേഴ്സും ഒക്കെ, കോവിഡ് മോണിറ്ററിംഗ് ഓഫീസർ ജയലളിത ടീച്ചർ, ആശാ വർക്കേഴ്സ് സിന്ധു ജയകുമാർ, രമ റഹിയാനത്ത് തുടങ്ങിയവർ കൃത്യമായ ഇടപെടലുകൾ നമ്മുടെ വാർഡിൽ നടത്തുന്നുണ്ട്. അതുപോലെ അംഗൻവാടി ടീച്ചേഴ്സിൻ്റെയും നല്ല തരത്തിലുള്ള സഹകരണം നമുക്ക് കിട്ടുന്നുണ്ട്. ആരോഗ്യ പ്രവർത്തകരായ ശാന്തി, അതേപോലെ പ്രീത, ജയച്ചൻ ജയച്ചയ്യായിട്ടുള്ള ശാന്തി, അവരുടെ രണ്ടുപേരുടെ നേതൃത്വത്തിൽ വാർഡ് മെമ്പറും ഞാനും ഒക്കെ ചേർന്ന് കൃത്യമായ ഒരു പ്രവർത്തനം നമ്മുടെ വാർഡിൽ നടക്കുന്നുണ്ട്. ആ അവയർനെസ്സൊക്കെ നടക്കുന്നത് കൊണ്ട് 8 പേരിലേക്ക് നിൽക്കുകയാണ്. അതിൽ വളരെ ആശങ്കയോടുകൂടി എനിക്ക് അല്പം വിഷമത്തോടുകൂടി പറയുന്നത്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 1 വയസ്സുള്ളൊരു കുട്ടിക്ക് കോവിഡ് ബാധിച്ചിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ സാധിക്കുന്നത്. എന്നാലും അവിടെയും വളരെ കൃത്യമായ പരിചരണം നമ്മൾ നൽകുന്നുണ്ട്. അത്തരത്തിലാണ് ഇപ്പം നിലനിൽക്കുന്നത്. ഇത് പടർന്നു വരാതിരിക്കാൻ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു വ്യാപനത്തിലേക്ക് നമ്മുടെ വാർഡിൽ പോകാതിരിക്കാനുള്ള മുൻകരുതലുകളൊക്കെ നമ്മളെടുത്തിട്ടുണ്ട്. വളരെ മികച്ച പ്രവർത്തനങ്ങളാണ് നമ്മൾ 20-ാം വാർഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്കൊരു സംശയം, നമ്മളുടെ ജനങ്ങൾ കൃത്യമായിട്ട് ഇനിയും മുൻകരുതൽ എടുക്കുന്നുണ്ടോ എന്നൊരു സംശയം, അപ്പം എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്? അത് ഒരു പ്രശ്നമാണ്. ഇന്ന് നമ്മൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി അതാണ്. കാര്യം 1 വർഷത്തിന് മുമ്പ് നമ്മൾ ലോക്ക്ഡൗൺ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കുകയും ആ ലോക്ക്ഡൗണിൻ്റെ പശ്ചാത്തലത്തിൽ ആദ്യമായിട്ടാണ് ഒരു പക്ഷേ മനുഷ്യൻ ലോക്ക്ഡൗൺ എന്ന സങ്കല്പത്തിലേക്ക് കഴിഞ്ഞ 3 മാർച്ച് വരുന്നത്. ആ ലോക്ക്ഡൗൺ മനുഷ്യൻ അംഗീകരിച്ചായിരുന്നു. അംഗീകരിക്കുകയും രാഷ്ട്രീയ സാംസ്കാരിക സാമൂഹിക രംഗത്ത് നിൽക്കുന്നവർ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ തരത്തിലേക്ക് ചില പ്രവർത്തനങ്ങൾ നടത്തുകയും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ലോക്ക്ഡൗണിന് സമാനമായ ഒരു നിയന്ത്രണം ഗവൺമെൻറ് കൊണ്ടുവരുമ്പോഴും ആളുകൾ അതിൽ കൃത്യമായ ഒരു ശ്രദ്ധ ചെലുത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അത് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ മറ്റൊരു കാരണമെന്ന് പറയുന്നത്, ഒരുപക്ഷെ കൊറോണ വൈറസ് അല്ലെങ്കിൽ കോവിഡ് 19 മഹാമാരി കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ചൈനയിലെ ഹുവാനയിൽ 3 രോഗികളിൽ മാത്രം നിൽക്കും, നമുക്ക് ഇതൊന്നും വരത്തില്ല എന്നുള്ള കാഴ്ചപ്പാടോട് കൂടിയുന്നതാണ് ഇന്ന് ലോകത്തെ ഗ്രസിച്ചിരിക്കുന്ന ഒരു വലിയ മഹാമാരിയായി മാറിയിരിക്കുന്നത്. ഈ മഹാമാരിയുടെ ജനിതക മാറ്റം വന്ന വൈറസുകൾ ഒരുപക്ഷെ വ്യത്യസ്ത രാഷ്ട്രങ്ങളിൽ നിന്ന് ജനിതക മാറ്റമാണ്. ഇപ്പോൾ നമ്മൾ ദക്ഷിണാഫ്രിക്കൻ അതേപോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വകഭേദം സൃഷ്ടിച്ച സാധനങ്ങളാണ്, വൈറസുകളാണ് ഇപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വൈറസുകൾ മഹാവിപത്ത് വിതയ്ക്കുന്ന വൈറസുകളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു രോഗലക്ഷണമില്ലാതെ മനുഷ്യൻ കുഴഞ്ഞു വീണ് മരിക്കുന്ന സാഹചര്യത്തിലേക്കുള്ള വൈറസുകളാണ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ ഗൗരവത്തോടെ ജനം കാണുന്നുണ്ടോ എന്ന് ഗൗതമൻ്റെ ചോദ്യത്തെ ഞാൻ ആശാവഹമായി കാണുക. ജനം കാണുന്നില്ല എന്നുള്ള, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രിക്കോഷൻസിലേക്ക് പോകുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ ആരോഗ്യ പ്രവർത്തകരും പോലീസും ജനപ്രതിനിധികളും ഒക്കെ ഈ വിഷയത്തിലെടുക്കുന്ന ഒരു ശ്രദ്ധ
ജനങ്ങൾ കൈക്കൊള്ളുന്നില്ല എന്നത് വസ്തുതാപരമായ ഒരു സത്യത. അങ്ങനെ ആയാൽ പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ 20-ാം വാർഡിനെ സംബന്ധിച്ചായാലും നമ്മൾ പിടിച്ചു നിർത്തുകയാണ്. 8 അവിടെ അത്ര 8 മറ്റ് വാർഡുകളിലൊക്കെ കുറച്ചും കൂടി കൂടുതലുണ്ട് എന്നാണ് നമ്മളുടെ അറിവ്. അപ്പം ഇവിടെ നമ്മൾ പിടിച്ചു നിർത്തുകയാണ്. അപ്പം ഇത്രയും നമ്മളുടെ ഭാഗത്ത് നിന്ന് ഇപ്പം എന്താണ് ഭരണകർത്താക്കളുടെ ആയാലും ആരോഗ്യ പ്രവർത്തകരുടെയും ഭാഗത്ത് നിന്ന് വളരെ കൃത്യമായിട്ടൊരു ജാഗ്രതാ നിർദ്ദേശവും കൃത്യമായ പ്രവർത്തനങ്ങളുമാണ് നടക്കുന്നത്. അപ്പം ഇനി നമ്മളാണ് വേണ്ടുന്നത് നമ്മളുടെ വാർഡിൽ വ്യാപനം ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. കാരണം നമ്മളെല്ലാവരും ജീവിക്കുന്ന സമൂഹമാണ്. മാത്രമല്ല കൊല്ലം ജില്ലയ്ക്ക് അത്യാവശ്യം ഭേദപ്പെട്ട ഒരു നിലയിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷേ ഇപ്പം നമ്മളുടെ മൊത്തം വാർഡ് ലോക്ക്ഡൗൺ ആക്കാനുള്ള ഒരു പരിതസ്ഥിതിയിലേക്ക് ജനങ്ങൾ തന്നെയാണ് കൊണ്ട് എത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളുടെ വാർഡിലായാലും പൈനാപ്പിളി പഞ്ചായത്തിലുള്ള എല്ലാവരും വളരെ കർശനമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അല്ലേ? അല്ല, അതിന് യഥാർത്ഥത്തിലേ ഞാൻ ഗൗതം ചന്ദ്രയും പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീജിത്ത് ബാബുവും പറഞ്ഞ വന്ന ആ അഭിപ്രായം ഞാൻ എൻ്റെ വ്യൂവിലൂടെ കണ്ടു ഞാൻ പറയാം. യഥാർത്ഥത്തിൽ ജനപ്രതിനിധികൾ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞത്, ഇപ്പം എനിക്ക് 2000 വരുന്ന വോട്ടർമാരിൽ നിന്ന് ജനവിധി തേടി വന്ന ഒരാളാണ് ഞാൻ. ആ ഞാൻ ജനവിധി തേടി വരുമ്പോൾ എൻ്റെ പ്രദേശത്തെ സാമൂഹികമായിട്ട് നോക്കുമ്പോൾ എൻ്റെ പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ധാർമ്മികമായ ബാധ്യത ജനാധിപത്യ പ്രക്രിയയിലൂടെ എന്നിൽ വന്നു ചേർന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കോവിഡ് പ്രതിരോധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ തലത്തിലുള്ളവർക്ക് അല്ലെങ്കിൽ ആശാവർക്കർമാർ, അംഗൻവാടി ടീച്ചേഴ്സ്, കോവിഡ് മോണിറ്റർ അല്ലെങ്കിൽ ഈ പറയുന്ന CMO അവരെയൊക്കെ സമീപിച്ച് അവരുടെയൊക്കെ സഹായത്തോടുകൂടി ചെയ്യുമ്പോൾ നമ്മളെടുക്കുന്ന ചിലപാടുകൾ ചിലപ്പം അവർക്കൊക്കെ വിഷമം ഉണ്ടാക്കുന്നുണ്ടില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവരൊക്കെ ആ വിഷമം സഹിച്ചേ പറ്റത്തുള്ളൂ. കാര്യം എന്താണെന്നറിയോ, നമ്മളൊക്കെ ഇനി നേതൃത്വം കൊടുത്തു പോകുമ്പോൾ നമുക്ക് വേണ്ടിയാണെന്നുള്ളൊരു ബോധം ജനങ്ങളിലും ഉണ്ടാവണം. ഈ പറയുന്ന എനിക്കറിയാം, ഞാൻ കോവിഡ് പ്രതിരോധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ചില നിലപാടുകൾ എടുത്തപ്പോൾ ചിലർക്കൊക്കെ വിഷമമുണ്ടായി, ചില ഉദ്യോഗസ്ഥ തലത്തിലുള്ളവർക്കൊക്കെ വിഷമമുണ്ടായി. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും പിന്നെ നമ്മുടെ സമൂഹത്തിൻ്റെ സഹജീവികളുടെ സംരക്ഷണത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ആ നിലപാടെടുക്കുന്നത്. ആ നിലപാടിനോട് എല്ലാവരും യോജിക്കണം. അതുപോലെ ആരോഗ്യ പ്രവർത്തകർ എടുക്കുന്ന നിലപാട്, കേരളത്തിലെ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ കക്ഷിക്കും രാഷ്ട്രീയത്തിനും വർഗത്തിനും വർണ്ണത്തിനുമൊക്കെ അപ്പുറത്ത് മനുഷ്യജീവന് വില കൊടുക്കുന്ന ഗവൺമെൻറ്റുകൾ എടുക്കുന്ന നിലപാടുകൾ അനുസരിച്ച് അല്ലെങ്കിൽ ജനപ്രതിനിധികളൊക്കെ എടുക്കുന്ന, അത് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ്, ആരായാലും ജനപ്രതിനിധിയായിട്ട് വരുന്നത്, ആ ജനപ്രതിനിധികൾക്ക് കിട്ടുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വാർഡിലെയും മണ്ഡലത്തിലെയും ഒക്കെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കേണ്ട ബാധ്യതയുണ്ട്. ആ ബാധ്യതയ്ക്കനുസരിച്ച് ഈ മഹാമാരിയെ തടയാൻ നമുക്ക് ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് നിൽക്കാം എന്നാണ് ഈ വിഷയത്തിന്മേൽ എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ജാഗ്രതയോടിരിക്കണം, എല്ലാവരും കരുതലോടിരിക്കണം. ഇതൊരു മഹാമാരിയാണ്, നമുക്ക് ഒരുമിച്ച് നേരിടാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. മൈനാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് 21-ാം വാർഡിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ 21-ാം വാർഡിൻ്റെ മെമ്പർ അജീ ശ്രീക്കുട്ടാണ് നമ്മളോടൊപ്പമുണ്ട്. അപ്പം നമുക്ക് എന്താണ് നമ്മളുടെ 21-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം കോവിഡിൻ്റെ പ്രിക്കോഷൻസും കോവിഡിൻ്റെ ഈ ഒരു വ്യാപനമുണ്ടോ, എന്തൊക്കെയാണ് കോവിഡിനെ പറ്റി പറയാനുള്ളത്? നമ്മുടെ വാർഡിൽ, അതായത് 21-ാം വാർഡിൽ ഇപ്പോൾ കോവിഡിൻ്റെ കണക്ക് ഏതാണ്ട് 9 അത് നമ്മുടെ വാർഡിൽ, നമ്മുടെ പഞ്ചായത്തിൽ എനിക്കൊന്ന് വളരെ താഴ്ന്ന ഒരു സംഖ്യയാണ് നമ്മുടെ വാർഡിൽ ഇപ്പോഴുള്ളത്. അത് നല്ല രീതിയിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നമ്മൾ ഈ 2 മുന്നേ തന്നെയാണ് പിന്നെ കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിൻ്റെ നിലയിൽ നമ്മൾ വാർഡുതല സമിതി കൂടി നമ്മുടെ വാർഡിൽ നടത്തേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് എല്ലാ ആൾക്കാരെ ഉൾപ്പെടുത്തി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിശാലമായൊരു വാർഡുതല സമിതി കൂടി കോവിഡിൻ്റെ പ്രതിരോധ പ്രവർത്തനത്തെക്കുറിച്ച് എങ്ങനെ നടത്തണം എന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ, നമ്മുടെ വാർഡിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നമ്മൾ അതിനുള്ള ബോധവൽക്കരണ പരിപാടികൾ നമ്മുടെ ആശാപ്രവർത്തകർ, തൊഴിലുറപ്പ് പ്രവർത്തകർ, പിന്നെ നമ്മുടെ JPHN തുടങ്ങിയ പ്രീത സിസ്റ്റർ നമ്മുടെ വാർഡിലെ പ്രവർത്തനങ്ങൾ, അതായത് കോവിഡ് പ്രതിരോധ പ്രവർത്തനമായിട്ട് നമുക്ക് നല്ല സപ്പോർട്ടാണ്. എല്ലാ വിവരങ്ങളും, അതായത് ഈ അതാത് സമയങ്ങളിൽ നമ്മളെ അറിയിക്കുകയും അതിന് വേണ്ടുന്ന നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ആശാപ്രവർത്തകരായ രാധാമണി ചേച്ചി, പിന്നെ സിന്ധു, ഇവരൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് പിന്നെ നമ്മുടെ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഉള്ള പ്രവർത്തനം. ഇതെല്ലാം കൊണ്ടാണ് നമുക്കിപ്പോൾ ഈ 9 എന്നൊരു സംഖ്യയിൽ നമുക്കിത് കുറഞ്ഞു വരാൻ സാധിക്കുന്നത്. അത് ഇന്നും നാളെയൊക്കെയായിട്ടുള്ള ഒരു ടെസ്റ്റിൽ കൂടെ നമുക്ക് ഇതിൻ്റെ എണ്ണം വീണ്ടും കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ പോവുകയാണ് നമ്മുടെ വാർഡിലെ പ്രവർത്തനം യഥാർത്ഥത്തിൽ.
അപ്പം നമ്മുടെ 21 വാർഡിൽ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ മൈനാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് തന്നെ കുറഞ്ഞ ഒരു സംഖ്യയാണ് നിലനിൽക്കുന്നത്, 8 പേരാണ്. നാളത്തെ ഉള്ള ഒരു ടെസ്റ്റോട് കൂടി വളരെ താഴെയിലേക്ക് വരും. അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ജനങ്ങൾ ഇനിയും ജാഗ്രതകൾ പാലിക്കുന്നുണ്ടോ, നമ്മൾ ഈ കോവിഡ് പ്രോട്ടോക്കോൾ കൃത്യമായി പാലിക്കുന്നുണ്ടോ, എന്താണ് പറയാനുള്ളത്? തീർച്ചയായിട്ടും ആളുകളത് 100% പാലിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്രമാണ് മണ്ണൂർക്കാവ് ക്ഷേത്രം. ഒരു ദിവസം 2 കല്യാണങ്ങൾ ഒക്കെ നടക്കാറുണ്ട്. നമ്മൾ ക്ഷേത്ര ബന്ധപ്പെട്ട ഭാര്യകളുണ്ട് ആലോചിച്ച് അവർക്ക് കല്യാണം നടത്തുമ്പോൾ ആ നടത്തുന്ന കുടുംബങ്ങളിൽ ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പല കല്യാണങ്ങളും നേരത്തെയൊക്കെ ബുക്ക് ചെയ്തതായിരിക്കും, ഒരുപാട് ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുള്ളതായിരിക്കും. പക്ഷേ അത് ഇപ്പോഴും നമ്മുടെ ഈ കോവിഡിൻ്റെ സാഹചര്യത്തെക്കുറിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ കേരള ഗവൺമെൻറ് ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ് പറയുന്ന രീതിയിലേക്ക് ആൾക്കാരെ പരിമിതപ്പെടുത്തിക്കൊണ്ട് നടത്താനുള്ള ആവശ്യമായ നിർദ്ദേശം ക്ഷേത്ര ഭരണസമിതി നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പല ജംഗ്ഷനിലൊക്കെ കൂട്ടം കൂടി നിൽക്കുന്ന ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി ആ രീതിയിലേക്ക് വരത്തക്ക രീതിയിൽ ഒരു ക്രമീകരണം നമ്മൾ വാർഡ് തലത്തിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മുടെ വാർഡിൽ നോക്കിയാൽ കാണാവുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും വളരെ ശക്തമായ പ്രവർത്തനങ്ങളാണ്, ജനങ്ങളെ കൃത്യമായിട്ട് ബോധവൽക്കരിച്ചുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് നമ്മളുടെ 21 വാർഡിൽ നടക്കുന്നത്. അപ്പം നമ്മളുടെ ഇവിടുത്തെ കണക്ക് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് പറയാം, എത്ര പേരാണ് ഇപ്പോൾ? ഏകദേശം ഒരു 9 പേർക്കകത്തേ ഉള്ളൂ. 9? അപ്പം ഇന്നലെ വരെയുള്ള ഒരു കണക്കനുസരിച്ച് 9 പേര്. അത് ഇന്ന് കുറയാനാണ് സാധ്യത ഇന്നത്തെ കണക്കൂടെ വരുമ്പോൾ. വാക്സിൻ്റെ, അതായത് നമ്മുടെ വാർഡിൽ ഇപ്പം ആദ്യ വാക്സിൻ എടുത്തവർ അടുത്ത രണ്ടാം വാക്സിന് വേണ്ടി കാത്തു നിൽക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ ഈ വണ്ടി സൗകര്യങ്ങൾ നിലനിർത്തേണ്ട നമ്മുടെ ആറ്റുവർത്ത് ഹോസ്പിറ്റലാണ് നമ്മളിവരെ ആശ്രയിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു തീരുമാനം, അതായത് നമ്മൾ അടുത്ത രണ്ട് വാർഡ് കൂടി സംയുക്തമായിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. എടുത്ത് അറിയിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാര്യം നമുക്ക് അടുത്ത നമ്മുടെ ചിത്രകല സ്കൂളിൽ നമ്മൾ വാക്സിൻ സെൻറ്റർ ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തെ ഇനി എടുക്കാനുള്ളവരും ഈ അടുത്ത രണ്ടാം ഘട്ട വാക്സിൻ എടുക്കാൻ നിൽക്കുന്നവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബൃഹത്തായ ഒരു വാർഡിൽ നിന്നും ഒരു 150 പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വാക്സിൻ സെൻറ്റർ ഒരു ദിവസത്തെ വാക്സിനേഷൻ അവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഈ കോവിഡ് പ്രതിരോധ പ്രവർത്തനം ഇച്ചിലൂടെ ഊർജ്ജസ്വലമായി നടക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നമ്മൾ നോക്കിക്കാണേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കേവലം ജസ്റ്റ് ജാഗ്രനിർദ്ദേശങ്ങൾ മാത്രം കൊടുത്തുകൊണ്ടൊരു പ്രവർത്തനമല്ല, മറിച്ച് ഇവിടെ തൊട്ടടുത്ത ചിത്രവാസ സ്കൂളിൽ ഒരു വാക്സിനേഷൻ കേന്ദ്രം ഒരു ദിവസം നമുക്ക് ചെയ്യാമെന്നുള്ള പ്രവർത്തനങ്ങളിലേക്ക് കൂടി കൊണ്ടുവരികയാണ്. അതെ, അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മളിലേക്ക് ആ വാക്സിൻ്റെ ആ ഒരു പ്രവർത്തനം എത്തും. നമുക്ക് ചിത്രവാസ സ്കൂളിലേക്ക് തന്നെ പോയി നമുക്ക് വാക്സിൻ എടുക്കാനുള്ളൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. അപ്പം അതിനുള്ള വളരെ മികച്ച പ്രവർത്തനം എന്ന് തന്നെ പറയണം നമ്മുടെ ഈ ഒരു വാർഡിലും മറ്റ് സമീപ വാർഡുകളിലുമുള്ള മെമ്പർമാർ എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പരമാവധി നിങ്ങൾ വാക്സിനേറ്റഡ് ആവുക, രണ്ടാം ഡോസ് എടുക്കാനുള്ള കൃത്യമായിട്ട് എടുക്കുക, 18 വയസ്സിന് മുകളിലുള്ളവർ കൃത്യമായിട്ട് വാക്സിൻ എടുത്ത് കൊണ്ട് തന്നെ നമുക്ക് കോവിഡിനെ പ്രതിരോധിക്കാം. അപ്പം ഇത്രയും നേരം ചെലവഴിച്ചതിന് ഒരുപാട് സന്തോഷം. ഓക്കെ, നമ്മളിപ്പം 18-ാം വാർഡിലാണ് നിൽക്കുന്നത്. നമ്മളോടൊപ്പം ഇവിടുത്തെ മെമ്പറുണ്ട്, നമ്മളുടെ അനന്തു ഭാസി. അപ്പം നമ്മളുടെ ഇവിടുത്തെ 18-ാം വാർഡിൻ്റെ കോവിഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് പറയാനുള്ളത്? നിലവിൽ 18-ാം വാർഡിൽ കോവിഡിൻ്റെ എണ്ണം കൂടി വരികയാണ്. കാരണം നിലവിലിപ്പോൾ 24 കേസായിരുന്നു ഉള്ളത്, ഇന്ന് 2 കേസ് കൂടി വന്ന് 26 മാറിയിട്ടുണ്ട്. എങ്കിൽ തന്നെ ഒരുവിധം ആളുകളെല്ലാം കോവിഡിൻ്റെ ഒരു ഭീതിയിലാണ്, വാർഡിൽ മുഴുവൻ ഒരു ഭീതിയുണ്ട്. അവരിപ്പോൾ ഒരുവിധം സുരക്ഷിതരായിട്ടാണ് ഇരിക്കുന്നത്. നിലവിൽ ആ ഒരു സമയത്തെ ഒരു കൂട്ടം ആണ് ഇത്രയും വർദ്ധിക്കാനുണ്ടായത്. ഇപ്പോൾ നിലവിൽ കുറഞ്ഞ് വരുന്നുണ്ട്. ഇതിൽ നാളെ നടക്കുന്ന ടെസ്റ്റിലോട് കൂടി ഒരു 10-12 കേസുകൾ നെഗറ്റീവായി മാറും. ഇപ്പം നിലവിൽ വരുന്ന എണ്ണം എന്ന് പറയുന്നത് കുറവായിട്ടാണ്. അതോടുകൂടി നമ്മൾ അവയർനെസ്, നമ്മൾ ഈ എല്ലാവരുടെയും ഉള്ളിലുള്ള പേടികളും കാര്യങ്ങളും എല്ലാം നമ്മൾ മാറ്റി അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തു. നിലവിൽ നമ്മുടെ വാർഡിനെ സംബന്ധിച്ച് നമ്മൾ നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം തന്നെ വൃത്തിയായി അവർ ശ്രദ്ധിച്ച്, അതായത് അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വരുന്ന ദിനങ്ങളിൽ അതിൻ്റെ എണ്ണം, കോവിഡ് പോസിറ്റീവ് എണ്ണങ്ങൾ എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. പിന്നീട് ഈയിടെ നടന്നൊരു മരണമാണ്, അത് കോവിഡ് പോസിറ്റീവ് ആയിരുന്നു ആ വ്യക്തിക്ക്, എങ്കിലും അതുമായി ബന്ധപ്പെട്ടല്ല എങ്കിലും ഒരു മരണം സംഭവിച്ചു. അതിൽ തീരെ ദുഃഖമുണ്ട് നമുക്ക്. അതിൻ്റെ കാര്യങ്ങളെല്ലാം ബന്ധുക്കളും ഞാനും ഉൾപ്പെടെ അവൻ്റെ കൂട്ടുകാരും എല്ലാവരും ഉൾപ്പെടെ അത് നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നമ്മൾ കൊല്ലത്താണ് അത് കൊണ്ടുപോയത്. ഇവിടെ കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് കൊല്ലത്ത് കൊണ്ടുപോയി. മറ്റ് കേസുകളെല്ലാവരെയും നമ്മൾ സന്ദർശിച്ചു, അവരെ ഫോൺ കോളുമായി ബന്ധപ്പെടുന്നുണ്ട്. ആശാവർക്കർമാരെല്ലാം നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്.
കാരണം അവരെല്ലാ വീടുകളുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ള മരുന്നുകളും കാര്യങ്ങളും എല്ലാം നൽകി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. ഒപ്പം നമ്മളും ഫോൺ ചെയ്ത് നമ്മളും നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. ആ നിർദ്ദേശങ്ങളിലൂടെ അവരത് പാലിച്ചു പോകുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു. ഇതുവരെയുള്ള കേസുകളിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് വലിയ കാര്യം. അതേപോലെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെല്ലാം വളരെ സുശക്തമായി തന്നെ ഈ പ്രതിരോധ പ്രവർത്തനം ഏർപ്പെടുകയാണ് നമ്മുടെ 18 വാർഡിലും. അപ്പം എൻ്റെ ഒരു സംശയം നമ്മളെല്ലാവരും ചോദിക്കുന്നതാണ്, ഇവിടുത്തെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു അവബോധം ഉണ്ടായിട്ടുണ്ടോ, ഇനിയും ഉണ്ടാവാനുണ്ടോ, എന്താ അഭിപ്രായം നമ്മുടെ 18 വാർഡിനെ സംബന്ധിച്ചിടത്തോളം? ആദ്യം കോവിഡ് ആദ്യ സമയത്ത് ഒരുവിധം എല്ലാവർക്കും നല്ലൊരു ഭയം ഉണ്ടായിരുന്നു. പിന്നീട് ഇത് എല്ലാവരുടെ ഉള്ളിൽ നിന്നും ചെറിയൊരു ഭീതിയും കാര്യങ്ങളെല്ലാം മാറിയപ്പോഴാണ് രണ്ടാം ഘട്ടം വന്നപ്പം ഇത്രത്തോളം പെട്ടെന്ന് വർദ്ധിക്കാൻ ഉണ്ടായ കാരണം. പിന്നീട് പഞ്ചായത്തിൽ നിന്ന് നൽകിയ നോട്ടീസും കാര്യങ്ങളും എല്ലാം നമ്മൾ എല്ലാ വീടുകളിലും എത്തിച്ചു. അതുകൂടാതെ തന്നെ നമ്മൾ അനൗൺസ്മെൻറ്റും കാര്യങ്ങളും എല്ലാം പോയി. തുടർന്ന് ഈ എണ്ണം വർദ്ധിച്ചു വരുന്ന കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു പേടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത് ഒന്ന് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എല്ലാവരും വളരെയധികം കെയറാണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അവർ നമ്മൾ നൽകുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ നമ്മളായാലും മറ്റ് പഞ്ചായത്തിൽ നിന്നുള്ളവരായാലും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരായാലും നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം തന്നെ അവർ പാലിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം എണ്ണം വളരെയധികം കുറഞ്ഞ് വന്നത് എന്ന് പറയുന്നത്. ആദ്യഘട്ടത്തിലെ ഒരു അശ്രദ്ധ മൂലം, അശ്രദ്ധ മീൻസ് നമ്മൾ ഇതിൻ്റെ വലിയൊരു ഗൗരവമായിട്ട് എടുക്കാതിരുന്നപ്പോൾ ഉണ്ടായ എണ്ണമാണ് ഒറ്റയടിക്ക് 24 എന്ന കണക്കിലേക്ക് വന്നത്. തുടർന്നുള്ള ദിനങ്ങളിൽ ആദ്യത്തെ ഒരു ഘട്ടം പെട്ടെന്ന് 24 എത്തിച്ചേർന്നു. അവസാനം വന്ന ഒന്നോ രണ്ട് കണക്കുകളേ ഉള്ളൂ നെഗറ്റീവായി മാറുന്നുണ്ട്. ഇപ്പോൾ അധികം പോസിറ്റീവ് കേസുകളൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ അത്രത്തോളം ശ്രദ്ധയോടുകൂടി ഈ വാർഡിൽ നിൽക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ 18 വാർഡിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ ജാഗരൂകരായി കഴിഞ്ഞു. കാരണം അത്യാവശ്യം ഉയർന്നൊരു തോത് മൈനാപ്പള്ളിയിൽ ഉണ്ടായതുകൊണ്ട് 18 വാർഡ് വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പം കുറയ്ക്കാനായിട്ടും നമ്മളുടെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കും അതോടൊപ്പം ഭരണാധികാരികൾക്കും ഒക്കെ കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം ആശാവഹമായ കാര്യമാണ്. മറ്റു വാർഡുകളിൽ പക്ഷേ ഇത്രയും ഒരു ജാഗ്രത ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നൊരു ചിന്ത വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയും, വാർഡ് മെമ്പർമാരെല്ലാം പറയുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പം ഇവിടെ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഒരു ജാഗ്രത ജനങ്ങളുണ്ടാവണം എന്നാണ് നമുക്കും പറയാനുള്ളത്. നമ്മളുടെ ഈ എണ്ണം കൃത്യമായിട്ട് ഒന്നും കൂടി പറയാമോ? ഒന്ന്, നമുക്ക് നിലവിൽ ഇപ്പോൾ വന്നിരിക്കുന്ന പോസിറ്റീവ് കേസുകൾ 26 പോസിറ്റീവ് കേസുകൾ. അതിനകത്ത് നാളെ നടക്കുന്ന ടെസ്റ്റിനകത്ത് കൂടി ഒരു 11 ആളുകൾ നെഗറ്റീവായി മാറും എന്നാണ് നമ്മുടെ വിശ്വാസം. കാരണം നേരത്തെ ക്വാറന്റൈനിൽ ഇരുന്നവരാണ് അവർ, ഒരു കുടുംബത്തിൽ എല്ലാവർക്കുമാണ് വന്നത്. അവരൊറ്റയടിക്ക് നെഗറ്റീവായി മാറുന്നതോടുകൂടി നമ്മുടെ എണ്ണം 12-13 ചുരുങ്ങി മാറും എന്നുള്ള നമുക്കൊരു വിശ്വാസമുണ്ട്. പിന്നീട് അധികം കൂടി വരുന്നില്ല, വർദ്ധിച്ച് വരുന്നില്ല. കാരണം എല്ലാവരും അത്രത്തോളം ക്വാറന്റൈനിൽ ഇരുത്തി അവർ ഇവിടോട്ട് ഇറങ്ങാൻ പാടില്ല എന്നുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുത്ത് അതിനകത്തുകാരെല്ലാം നമുക്ക് ആവശ്യങ്ങൾ നമ്മളെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം അവരുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്, അവർക്ക് വരുന്ന സാധനങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രത്തോളം കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് മറ്റ് സമ്പർക്കങ്ങൾ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എണ്ണം വർദ്ധിക്കില്ല എന്നുള്ളതും തുടർന്നുള്ള ദിനങ്ങളിൽ ഇതിൻ്റെ എണ്ണം ചുരുങ്ങി ചുരുങ്ങി മാറും, ഒന്നുമില്ലാത്ത രീതിയിലേക്ക് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന രീതി. തീർച്ചയായിട്ടും ഇവർക്ക് വേണ്ടുന്ന കാര്യങ്ങളും ഭക്ഷണം പദാർത്ഥങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ എത്തിച്ച് കൊടുക്കുന്നുണ്ട് നമ്മളുടെ ഇവിടെ. അതുകൊണ്ട് തന്നെ ആശാവഹമായ കാര്യമാണ്. 18 വാർഡിൽ ഉയർന്നു പോയെങ്കിലും അത് വളരെ കൃത്യമായിട്ടുള്ള ജാഗ്രത നിർദ്ദേശങ്ങളോടെ പിടിച്ചു നിർത്തുകയാണ് ഉണ്ടാവുന്നത്. എല്ലാവർക്കും ഒരു മാതൃകയായിട്ട് നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു വാർഡ് കൂടിയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഓക്കെ, അപ്പോൾ നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടു കേട്ടറിഞ്ഞു എന്താണ് നമ്മുടെ മൈനാപ്പള്ളിയിൽ ഇപ്പോഴത്തെ അവസ്ഥ. 15 വാർഡ് അല്ലെങ്കിൽ 21 വാർഡ്, 20 വാർഡ് അങ്ങനെ തുടങ്ങി മൈനാപ്പള്ളിയിലെ വാർഡുകളിലെയും എല്ലാ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ കണ്ടു. ഈവൻ ലോക്ക് ചെയ്യേണ്ട അവസ്ഥ ലാസ്റ്റ് നമ്മൾ കണ്ടതാണ്. ലോക്കിംഗ് വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ബോർഡേഴ്സ് എല്ലാം ബ്ലോക്ക് ചെയ്യുകയാണ്. കാരണം അത്രയ്ക്ക് സീരിയസ് ആയ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ എന്താണോ കോവിഡ് വന്നപ്പോൾ സംഭവിച്ചത് അതിനേക്കാളൊക്കെ ഇരട്ടിയാണ് യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഞങ്ങളിപ്പോൾ പോയപ്പോൾ കണ്ടത് അതാണ്, നേർക്കാഴ്ച അതാണ്. മൈനാപ്പള്ളിയിൽ കൂടി അവിടെ ഇവിടെ എല്ലാം നമ്മൾ സഞ്ചരിച്ചപ്പോൾ കണ്ടു അത് തന്നെയാണ്. വളരെ സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ഇത് സീരിയസ് ആയിട്ട് കണ്ടില്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യും. ഈവൻ നമുക്കൊരു ഇവിടെ ഇറങ്ങിയിരിക്കാൻ പോലുള്ള മീഡിയ പേഴ്സൺസിന് പോലും ഇറങ്ങി നിൽക്കാൻ പറ്റാത്ത എന്താണ്, പണ്ട് ചൈനയിൽ വന്ന സമയത്ത് അവിടെ മീഡിയാസ് പോലും അലോഡല്ല. കാരണം ആർക്കും പുറത്തിറങ്ങിയാക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു ഇവിടെ സംഭവിച്ചത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത് തടയാതെ നമ്മൾ വിചാരിക്കാതെ ഒരിക്കലും ദൈവം നമ്മളെ സഹായിക്കുമെന്ന് ഞാൻ ഇക്കാര്യത്തിൽ പറഞ്ഞില്ല. കാരണം ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. കാര്യം നമ്മൾ വാർഡ് മെമ്പർമാരോട് ചോദിച്ചപ്പോൾ തന്നെ അവർക്കെല്ലാം ഒരു ആശങ്ക എന്ന് പറഞ്ഞ് ജനങ്ങൾ ഇത് കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം നമ്മൾ ചോദിച്ചു. കാരണം നമ്മൾ കാണുന്ന ഏതാണ് ഇപ്പം അവർക്കെല്ലാം ഒരു ആശങ്ക അത് തന്നെയാണ്. അവർ ചെയ്യാനുള്ളതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. ആരോഗ്യ പ്രവർത്തകരായാലും ആരായാലും കൃത്യമായിട്ട് പ്രതിരോധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ മനസ്സിലാക്കി സ്വയം ലോക്ക് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പം നമ്മളത് ചെയ്യുന്നില്ലെങ്കിൽ ഇത് വളരെ മാരകമായിട്ട് തന്നെ നമ്മൾ മൈനാപ്പള്ളി പഞ്ചായത്തിൽ പകർന്നു. നമുക്കറിയാം ഒരു കോവിഡ് വ്യാപനമൊക്കെ ഉണ്ടെന്ന് അറിയാം. പക്ഷേ നിങ്ങൾ കണ്ടതാണ് മൈനാപ്പള്ളി പഞ്ചായത്തിൽ ലോക്ക് ചെയ്യുന്ന ഒരവസ്ഥയിലേക്കൊക്കെ വരികയാണ് എല്ലായിടത്തും. കാരണം അത്രയധികം രൂക്ഷമാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. പലയിടത്തും എണ്ണം ക്രമാതീതമായി കൂടുന്നൊരവസ്ഥയാണ്. കുറയ്ക്കാനായിട്ട് പരമാവധി ശ്രമങ്ങളാണ് നടത്തുന്നത്. അപ്പം അതിന് ഏറ്റവും വലിയ പിന്തുണ ഇവരൊന്നുമല്ല ചെയ്യേണ്ടത്, നമ്മൾ തന്നെയാണ്.
തീർച്ചയായിട്ടും ഗൗതം പറഞ്ഞ ഒരു വാക്ക് സംഭവമാണ്. നമ്മൾ സെൽഫായിട്ട് നമ്മളെ ലോക്ക്ഡൗൺ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ നമ്മളെ ഫോഴ്സ്ഫുള്ളി ലോക്ക്ഡൗൺ ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇപ്പം നമ്മൾ കുറച്ചാണെന്ന് ലോക്കായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും ഫ്രീ ബേഴ്സിനെ പോലെ പറന്ന് കിടക്കാം. അതാണ് നമുക്ക് പറയാനുള്ളത്. അന്നത്തെ ആ ഒരു കോവിഡ് വ്യാപനത്തിൻ്റെ ഒരു ഇതിന് നമ്മൾ റിക്കവർ ആയിട്ടില്ല. ജോലിയാണെങ്കിൽ പോലും സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിൽ പോലും നമ്മൾ റിക്കവർ ആയിട്ടില്ല. അപ്പോൾ ഇനി ഒരെണ്ണം കൂടി വന്നു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ അറിയില്ല എന്താണ് അത്രയ്ക്ക്. മാത്രമല്ല, ഇവിടെ നമ്മൾ ജസ്റ്റ് മൈനാപ്പള്ളി പഞ്ചായത്ത് ഇത് നമ്മൾ വീഡിയോ ചെയ്യുമ്പം കേവലം ഇവിടുത്തെ മാത്രം ഒരു ചിന്തയല്ല നമ്മൾ പറയുന്നത്. കാരണം ഇതൊരു മാതൃകയാണ്. മൈനാപ്പള്ളി പഞ്ചായത്ത് നിങ്ങൾക്കറിയാം, കേരളത്തിൽ പക്ഷെ രണ്ട് ജില്ലകൾ മാത്രമാണ് എന്താ ലോക്ക്ഡൌണിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. അതിനകത്ത് ഒന്ന് കൊല്ലം ജില്ലയാണ്, നമുക്ക് നേരത്തെ വന്ന വാർത്തയാണ്. അപ്പം എന്നിട്ട് പോലും അങ്ങനെ ഒരു ജില്ലയിൽ പോലും മൈനാപ്പള്ളി പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ ഇത്രയധികം പ്രിക്കോഷൻസ് എടുക്കേണ്ട ഒരു അവസ്ഥയുണ്ടെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളുടെ അവസ്ഥ ഞങ്ങൾ നോക്കിക്കാണാം. അപ്പം നിങ്ങളുടെ നാട്ടിൻ്റെ അവസ്ഥ ഇതിനെക്കാട്ടി പരിതാപകരമായിരിക്കാം. അപ്പം നിങ്ങൾ ആ ഒരു ചിന്താഗതി വെച്ച് തന്നെ പോകണം. ഇത് നമ്മളുടെ ഈ വീഡിയോ പല ജില്ലകളിലുള്ള കൂട്ടുകാർ കാണുന്നുണ്ട്. അപ്പം അവരോടും പറയാനുള്ളത് അത് തന്നെയാണ്. നിങ്ങളുടെ ഓരോ നാട്ടിലും വളരെ പ്രധാനമായിട്ട് വളരെ നന്നായിട്ട് വ്യാപിക്കുന്നുണ്ട്. ഇതിനെ പിടിച്ചു നിർത്താനായിട്ട് നമ്മൾ തന്നെ പ്രിക്കോഷൻ എടുക്കണം. ഇതൊരു മാതൃകയായിട്ട് സ്വീകരിച്ചുകൊണ്ട് മാസ്ക് ധരിക്കുകയും സാമൂഹിക അകലം പാലിക്കുകയും അതോടൊപ്പം തന്നെ പരമാവധി നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത്. ഇപ്പം അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ മാക്സിമം അറിയാവുന്നവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഗ്രൂപ്പുകളൊക്കെ ഒരുപാട് കാണും. എല്ലാവർക്കും ഷെയർ ചെയ്ത് ഈ ഒരു അവയർനെസ് സീരിയസ്നെസ് അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് വീഡിയോ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലതായിരിക്കും. ഈ കാര്യങ്ങളെല്ലാം കണ്ട് ഇത്ര ആൾക്കാരുടെ ഒപ്പീനിയൻസും കേട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് ഇതിനെ സീരിയസ്നെസ് എല്ലാവരിലും എത്തിക്കുക. വീട്ടിൽ തന്നെ ഇരിക്കുക, അത്രേ ഉള്ളൂ നമുക്ക് പറയാനായിട്ട്. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും കണ്ടുമുട്ടാം. ഇതിനെ നമ്മൾ ഇതും നമ്മൾ മറികടക്കും, കുഴപ്പമില്ല. ഇതിൽ പവറായിട്ട് നമ്മൾ തിരിച്ചു വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുകൊടുക്കുന്ന ഒരു ശ്രീജിത്ത് ബാബു ആൻഡ് മീ ഗൗതം ചന്ദ്ര സൈനിങ് ഓഫ് ഫ്രം യൂട്യൂബ് ചാനൽ.